അപ്പോൾ ഈ ചക്ക പറിക്കാനുള്ള സമയം എന്നുള്ളതാണ് ആ പോക്ക് കണ്ടത്. അപ്പോൾ നമുക്കൊരു കെയർ ആദ്യം എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു കമ്പ് ഇതേമാതിരി ചുറ്റിയിട്ട് നല്ലോണം ടൈ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കെട്ടി വെച്ച ആ കമ്പ് നമ്മൾ ഈ കമ്പിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കോർത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതേമാതിരത്തെ ഒരു കമ്പി വെച്ച സംഭവം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു കയറ് നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ കയറ് നേരെ വലിച്ച് നമ്മുടെ ചക്കയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പതുക്കെ നമ്മുടെ ചക്കേനെ ഇറക്കാനായിട്ടാണ് നമ്മൾ ഈ സംഭവം സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ബ്രാക്കറ്റിൽ കറക്റ്റായിട്ട് നമ്മൾ കയറ്റിയിടുക. അതിന് ശേഷം നമ്മൾ സുഖമായിട്ട് ഒരു തോട്ടി കൊണ്ട് വലിക്കുക. അപ്പോൾ അത് മുറിഞ്ഞിങ്ങ് പോകുന്നോളും. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ പതുക്കെ താഴേക്ക് അതിങ്ങനെ ഇതേപോലെ പതുക്കെ വലിച്ച് ഇറക്കുക. നല്ല വെയിറ്റ് ഉണ്ടാവും, അപ്പോൾ സൂക്ഷിച്ചൊക്കെ പിടിച്ചിറക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് സേഫായിട്ട് ചക്ക കിട്ടും. ആ കാണുന്ന വലിയ ഓട്ടയാണ് ആ അണ്ണാരം കൊണ്ടുപോയത്.